കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എസ് എസ് ചന്ദ്രകുമാർ തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ പഞ്ചായത്തിലെ വേളാവൂർ സ്വദേശിയാണ്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ സാഹിത്യ പ്രവർത്തനമുണ്ട്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ നിരവധി കഥകളും കവിതകളും എഴുതിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ വർഷങ്ങളോളം ക്യാമ്പസ് മാഗസീനായ സമഷ്ടിയുടെ ചീഫ് എഡിറ്ററായിരുന്നു. 4 പേർ ചേർന്നെഴുതിയ മാണിക്യമുത്തുകളാണ് ആദ്യ കാവ്യസമാഹാരം. വിശ്വപ്രസിദ്ധങ്ങളായ നിരവധി കവിതകൾ ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. സുഹൃത്തും കവിയുമായ ശ്രീ പിരപ്പൻകോട് അശോകന്റെ ചുട്ടിക്കാരൻ എന്ന കാവ്യസമാഹാരത്തിന് ഇദ്ദേഹം എഴുതിയ അവതാരിക ഏറെ പ്രശംസിക്കപ്പെട്ട ഗദ്യരചനയാണ്. പാലസ്തീനിയൻ ദേശീയ കവിയായ മഹമ്മൂദ് ദർവിസിൻ്റെ ഐ കം ഫ്രം ദെയർ എന്ന കവിതയുടെ ഒരു സ്വതന്ത്ര മൊഴിമാറ്റമാണ് ഞാൻ ചൊല്ലുന്നത്. അവിടെ നിന്നു വരുന്നു ഞാൻ, അവിടെ നിന്നു വരുന്നു ഞാൻ, അവിടെ നിന്നേ വരുന്നു ഞാൻ എന്നുടെ ഹൃത്തടത്തിൽ നുരയും സ്മരണകൾ ഏതൊരാളെയും പോലെ പിറക്കയാൽ എന്നും എപ്പോഴും തോഴരാണോർമ്മകൾ. അവിടെ നിന്നേ വരുന്നു ഞാൻ എന്നുടെ ഹൃത്തടത്തിൽ നുരയും സ്മരണകൾ ഏതൊരാളെയും പോലെ പിറക്കയാൽ എന്നും എപ്പോഴും തോഴരാണോർമ്മകൾ. ജന്മഭൂവതിൽ സ്നേഹത്തഴൂകലായി ഉണ്ടെനിക്കൊരു മാതാവു കൂടാതെ ജാലകങ്ങൾ വഹിച്ചു നിൽക്കുന്നൊരു ഗേഹവും പിന്നെ ഭ്രാതാക്കൾ തോഴരും. ജന്മഭൂവതിൽ സ്നേഹത്തഴൂകലായി ഉണ്ടെനിക്കൊരു മാതാവു കൂടാതെ ജാലകങ്ങൾ വഹിച്ചു നിൽക്കുന്നൊരു ഗേഹവും പിന്നെ ഭ്രാതാക്കൾ തോഴരും. അവിടെ നിന്നേ വരുന്നു ഞാൻ എന്നുടെ ഹൃത്തടത്തിൽ നുരയും സ്മരണകൾ ഏതൊരാളെയും പോലെ പിറക്കയാൽ എന്നും എപ്പോഴും തോഴരാണോർമ്മകൾ. കാത്തുനിൽപ്പാണു കൽത്തുറുങ്കൊന്നെന്നെ സ്വീകരിക്കുവാനൻ ജന്മഭൂവതിൽ ആകെയും തളം കെട്ടും തണുപ്പിനാൽ ജാലകപ്പടി പോലും വിറയ്ക്കുന്നു. കാത്തുനിൽപ്പാണു കൽത്തുറുങ്കൊന്നെന്നെ സ്വീകരിക്കുവാനൻ ജന്മഭൂവതിൽ ആകെയും തളം കെട്ടും തണുപ്പിനാൽ ജാലകപ്പടി പോലും വിറയ്ക്കുന്നു. അവിടെ നിന്നേ വരുന്നു ഞാൻ എന്നുടെ ഹൃത്തടത്തിൽ നുരയും സ്മരണകൾ ഏതൊരാളെയും പോലെ പിറക്കയാൽ എന്നും എപ്പോഴും തോഴരാണോർമ്മകൾ. എൻ്റെ സ്വന്തം തിരമാലയൊക്കെയും കയ്യിലാക്കും കടൽ കിളിക്കൂട്ടങ്ങൾ അപ്പോഴും സ്വന്ത വീക്ഷണം എങ്ങുമേ എൻ്റെ മാത്രം ഹരിതമാം നാമ്പുകൾ. എൻ്റെ സ്വന്തം തിരമാലയൊക്കെയും കയ്യിലാക്കും കടൽ കിളിക്കൂട്ടങ്ങൾ അപ്പോഴും സ്വന്ത വീക്ഷണം എങ്ങുമേ എൻ്റെ മാത്രം ഹരിതമാം നാമ്പുകൾ. അവിടെ നിന്നേ വരുന്നു ഞാൻ എന്നുടെ ഹൃത്തടത്തിൽ നുരയും സ്മരണകൾ പുഞ്ചിരിച്ചെൻ്റെ അമ്പിളി നിൽപ്പേതു വാക്കിനെക്കാളും എത്രയോ ദൂരത്തിൽ പിന്നെ എത്ര കിളികൾ എനിക്കായി
സ്നേഹശാഖീ ഒലിവൊന്നനശ്വരം. പുഞ്ചിരിച്ചെൻ്റെ അമ്പിളി നിൽപ്പേതു വാക്കിനെക്കാളും എത്രയോ ദൂരത്തിൽ. പിന്നെ എത്ര കിളികൾ എനിക്കായി സ്നേഹശാഖീ ഒലിവൊന്നനശ്വരം. അവിടെ നിന്നേ വരുന്നു ഞാൻ എന്നുടെ ഹൃത്തടത്തിൽ നുരയും സ്മരണകൾ. ഏതൊരാളെയും പോലെ പിറക്കയാൽ എന്നും എപ്പോഴും തോഴരാണോർമ്മകൾ. എത്ര ഞാൻ എൻ്റെ മണ്ണതിലൂടവേ സഞ്ചരിച്ചില്ല വാളിൻ തലപ്പിനാൽ. ജീവനറ്റ ശരീരങ്ങൾ മേശമേൽ ഭോജ്യമാകുന്ന നാളുകൾക്കപ്പുറം. എത്ര ഞാൻ എൻ്റെ മണ്ണതിലൂടവേ സഞ്ചരിച്ചില്ല വാളിൻ തലപ്പിനാൽ. ജീവനറ്റ ശരീരങ്ങൾ മേശമേൽ ഭോജ്യമാകുന്ന നാളുകൾക്കപ്പുറം. അവിടെ നിന്നേ വരുന്നു ഞാൻ കരയുന്ന വാനിനെ തിരിച്ചമ്മയ്ക്കു നൽകുവാൻ. എൻ്റെ ഹൃത്തടം തേങ്ങുന്നതിലൊരു മേഘമെങ്കിലും എന്നെ അറിയുവാൻ. അവിടെ നിന്നേ വരുന്നു ഞാൻ കരയുന്ന വാനിനെ തിരിച്ചമ്മയ്ക്കു നൽകുവാൻ. എൻ്റെ ഹൃത്തടം തേങ്ങുന്നതിലൊരു മേഘമെങ്കിലും എന്നെ അറിയുവാൻ. രക്തപങ്കിലം നീതി തൻ വാക്കുകൾ ഒക്കെയും ഞാൻ പഠിച്ചവ ഖണ്ഡിക്കാൻ. ജന്മഭൂമിക എന്നൊരു വാക്കിനായി മറ്റു വാക്കുകളൊക്കെ തകർക്കട്ടെ. രക്തപങ്കിലം നീതി തൻ വാക്കുകൾ ഒക്കെയും ഞാൻ പഠിച്ചവ ഖണ്ഡിക്കാൻ. ജന്മഭൂമിക എന്നൊരു വാക്കിനായി മറ്റു വാക്കുകളൊക്കെ തകർക്കട്ടെ. ജന്മഭൂമിക എന്നൊരു വാക്കിനായി മറ്റു വാക്കുകളൊക്കെ തകർക്കട്ടെ. മറ്റു വാക്കുകളൊക്കെ തകർക്കട്ടെ. ഗാന്ധിജിയുടെ ജാതി. നവതി ആഘോഷത്തിൻ നിറവിൽ നിലാവിൻ്റെ വെണ്മ പോലൊരാൾ. ഗ്രാമനന്മകൾക്കെല്ലാത്തിനുമാൾ രൂപമായുള്ളവൻ ഗാന്ധിയൻ മഹാശയൻ. നവതി ആഘോഷത്തിൻ നിറവിൽ നിലാവിൻ്റെ വെണ്മ പോലൊരാൾ. ഗ്രാമനന്മകൾക്കെല്ലാത്തിനുമാൾ രൂപമായുള്ളവൻ ഗാന്ധിയൻ മഹാശയൻ. ഗാന്ധിസമൊന്നേ തൻ്റെ ആദർശം. കാണപ്പെട്ട ദൈവവും മരിക്കാത്ത ഗുരുരൂപവും ഗാന്ധി. ഗാന്ധിസമൊന്നേ തൻ്റെ ആദർശം. കാണപ്പെട്ട ദൈവവും മരിക്കാത്ത ഗുരുരൂപവും ഗാന്ധി. ദിനവും പ്രഭാതത്തിൽ ഗുരുവിൻ ചിരിക്കുന്ന ചില്ലുചിത്രത്തിൽ മിന്നും നെയ്ത്തിരി കത്തിക്കാതെ. ദിനവും പ്രഭാതത്തിൽ ഗുരുവിൻ ചിരിക്കുന്ന ചില്ലുചിത്രത്തിൽ മിന്നും നെയ്ത്തിരി കത്തിക്കാതെ. ലാളിത്യം സമ്പന്നത ചേർത്തുവച്ചതാം ധന്യജീവിതം തുടങ്ങാത്ത നന്മ മാത്രമേ ധാർഷ്ട്യം. ദിനവും പ്രഭാതത്തിൽ ഗുരുവിൻ ചിരിക്കുന്ന ചില്ലുചിത്രത്തിൽ മിന്നും നെയ്ത്തിരി കത്തിക്കാതെ. ലാളിത്യം സമ്പന്നത ചേർത്തുവച്ചതാം ധന്യജീവിതം തുടങ്ങാത്ത നിഷ്ഠ മാത്രമേ ധാർഷ്ട്യം. നവതി ദിനത്തിൽ വന്നെത്തുന്ന പരശതം ശിഷ്യരെ വരവേൽക്കാൻ ഉയരുമുത്സാഹത്താൽ മുറിയും കസാലയും ചുമരിൽ തൂങ്ങും ഗാന്ധി ചിത്രവും മിനുക്കുന്ന വൃദ്ധൻ്റെ ചാരത്തെത്തി. നവതി ദിനത്തിൽ വന്നെത്തുന്ന
പരശതം ശിഷ്യരെ വരവേൽക്കാൻ ഉയരുമുത്സാഹത്താൽ മുറിയും കസാലയും ചുമരിൽ തൂങ്ങും ഗാന്ധി ചിത്രവും മിനുക്കുന്ന വൃദ്ധൻ്റെ ചാരത്തെത്തി. കൗമാരമൊഴിഞ്ഞിട്ടും കൗതുകം മാറിയിടാത്ത ദൗഹിത്രൻ തിളങ്ങുന്ന നഗരം വിട്ടി വീട്ടിൽ ആഘോഷം കൂടാൻ വന്നോൻ. കൗമാരമൊഴിഞ്ഞിട്ടും കൗതുകം മാറിയിടാത്ത ദൗഹിത്രൻ തിളങ്ങുന്ന നഗരം വിട്ടി വീട്ടിൽ ആഘോഷം കൂടാൻ വന്നോൻ. ചോദിപ്പു മുത്തച്ഛൻ്റെ ഗുരുതൻ ചിത്രം ചൂണ്ടി. നഗരം വിട്ടി വീട്ടിൽ ആഘോഷം കൂടാൻ വന്നോൻ. ചോദിപ്പൂ മുത്തച്ഛൻ്റെ ഗുരുതൻ ചിത്രം ചൂണ്ടി. അല്ല മുത്തച്ഛ, പണ്ടേ അറിയാൻ മോഹം ഗാന്ധി ജാതിയിലേതാ കക്ഷി, സ്പൃശ്യനോ അസ്പൃശ്യനോ. അല്ല മുത്തച്ഛ, പണ്ടേ അറിയാൻ മോഹം ഗാന്ധി ജാതിയിലേതാ കക്ഷി, സ്പൃശ്യനോ അസ്പൃശ്യനോ. ഗാന്ധിക്കുമസ്പൃശ്യത, ഗാന്ധിക്കുമയ്യോ ജാതി, ഗാന്ധിക്കുമസ്പൃശ്യത, ഗാന്ധിക്കുമയ്യോ ജാതി. കേട്ടതു ദഹിക്കാത്ത സ്വപ്നമോ യാഥാർത്ഥ്യമോ, കേട്ടതു ദഹിക്കാത്ത സ്വപ്നമോ യാഥാർത്ഥ്യമോ. സ്തബ്ധനാവൃദ്ധൻ തൻ്റെ മിഴിനീർപ്പൂക്കൾക്കൊപ്പം ലജ്ജയോടൊന്നേ നോക്കി ഗുരുവിൻ ചിരിയിൽ താൻ കാൺമതു ചിരിതാനോ നിറയും പരിഹാസമോ. സ്തബ്ധനാവൃദ്ധൻ തൻ്റെ മിഴിനീർപ്പൂക്കൾക്കൊപ്പം ലജ്ജയോടൊന്നേ നോക്കി ഗുരുവിൻ ചിരിയിൽ താൻ കാൺമതു ചിരിതാനോ നിറയും പരിഹാസമോ. കാൺമതു ചിരിതാനോ നിറയും പരിഹാസമോ. വിശ്രുത ശാസ്ത്രകാരൻ ജ്യോതിശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിംഗ് അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന് പ്രണാമമർപ്പിച്ചെഴുതിയ ഒരു കവിതയാണ് നക്ഷത്രകുമാരൻ. നക്ഷത്രകുമാരൻ. അസ്തമയ ചക്രവാളത്തിൽ ശീർഷാസനം ചെയ്യും ബൃഹത്ശ്വാന താരകരൂപവും. അസ്തമയ ചക്രവാളത്തിൽ ശീർഷാസനം ചെയ്യും ബൃഹത്ശ്വാന താരകരൂപവും. സപ്തർഷിമാർ ലോലഗാത്രി അരുന്ധതി അന്തിച്ചുവപ്പു സദാ ചേരുമാതിര. സപ്തർഷിമാർ ലോലഗാത്രി അരുന്ധതി അന്തിച്ചുവപ്പു സദാ ചേരുമാതിര. മേടക്കതീരും മിഴിവാർന്ന കന്നിയും യൗവനം പൂത്തുവിലസും മിഥുനവും. മേടക്കതീരും മിഴിവാർന്ന കന്നിയും യൗവനം പൂത്തുവിലസും മിഥുനവും. ശുക്രൻ ശനിയും തുടുപ്പാർന്ന ചൊവ്വയും ശൂന്യമെന്നാരോ വിളിച്ച ഇടങ്ങളിൽ താരാപഥം തീർത്ത വെള്ളിമേഘങ്ങളും. ശുക്രൻ ശനിയും തുടുപ്പാർന്ന ചൊവ്വയും ശൂന്യമെന്നാരോ വിളിച്ച ഇടങ്ങളിൽ താരാപഥം തീർത്ത വെള്ളിമേഘങ്ങളും. സർവം വിറച്ചു തരിച്ചുവോ നിന്നുടെ എന്നോ മരിച്ച തനുവിൽ നിന്നൊടുവിലാ ജീവൻ പതുക്കെ പറന്നതറിയവേ. സർവം വിറച്ചു തരിച്ചുവോ നിന്നുടെ എന്നോ മരിച്ച തനുവിൽ നിന്നൊടുവിലാ ജീവൻ പതുക്കെ പറന്നതറിയവേ. ഹോക്കിംഗ് തിരിച്ചുപോയി ജാജ്വല വിസ്മയം വീണ്ടും മരിച്ചൊരൊടുങ്ങാത്ത താരമായി. ഹോക്കിംഗ് തിരിച്ചുപോയി ജാജ്വല വിസ്മയം വീണ്ടും മരിച്ചൊരൊടുങ്ങാത്ത താരമായി. ഏതോ പ്രപഞ്ചത്തിലേതോ ഇടങ്ങളെ
വെൺവെളിച്ചം കൊണ്ടു ശോഭനമാക്കുവാൻ ഹോക്കിംഗ് തിരിച്ചുപോയി. ഏതോ പ്രപഞ്ചത്തിലേതോ ഇടങ്ങളെ വെൺവെളിച്ചം കൊണ്ടു ശോഭനമാക്കുവാൻ ഹോക്കിംഗ് തിരിച്ചുപോയി. സമയക്കുതിപ്പിൻ്റെ മിന്നൽ പ്രവേഗ കസേരയിൽ സ്വസ്ഥനായി ഹോക്കിംഗ് തിരിച്ചുപോയി. സമയക്കുതിപ്പിൻ്റെ മിന്നൽ പ്രവേഗ കസേരയിൽ സ്വസ്ഥനായി. താരങ്ങൾ പോലും കരിന്തിരിയാകുന്ന രാവിന്നഗാധ കറുത്ത ഗർത്തങ്ങളിൽ, താരങ്ങൾ പോലും കരിന്തിരിയാകുന്ന രാവിന്നഗാധ കറുത്ത ഗർത്തങ്ങളിൽ, സമയസങ്കൽപ്പം പ്രകാശരേണുക്കളും ശിലയായുറഞ്ഞു പോം പൊരുൾ വ്യക്തമാക്കുവാൻ. ശിലയായുറഞ്ഞു പോം പൊരുൾ വ്യക്തമാക്കുവാൻ ഹോക്കിംഗ് നമുക്കൊപ്പമിനിയുമില്ലാതെയായി. ആ മഹാവിസ്മയം പൂണ്ട മിഴികളിൽ കാൺമതു രണ്ടു തമോഗർത്ത ബിന്ദുക്കൾ. ആ മഹാവിസ്മയം പൂണ്ട മിഴികളിൽ കാൺമതു രണ്ടു തമോഗർത്ത ബിന്ദുക്കൾ. അറിവിന്നപാരത മുഴുവൻ പകരുവാൻ ആകാതെ പോയ മനസ്സിൻ്റെ തേങ്ങലും, അറിവിന്നപാരത മുഴുവൻ പകരുവാനാകാതെ പോയ മനസ്സിൻ്റെ തേങ്ങലും, വേദന തിന്ന ശരീരഭാഗത്തിനൊടുങ്ങാത്ത വിങ്ങലും വിട്ടു തിളങ്ങുന്ന താരമായി തീരുവാൻ ഹോക്കിംഗ് തിരിച്ചുപോയി. അറിവിന്നപാരത മുഴുവൻ പകരുവാനാകാതെ പോയ മനസ്സിൻ്റെ തേങ്ങലും, വേദന തിന്ന ശരീരഭാരത്തിനൊടുങ്ങാത്ത വിങ്ങലും വിട്ടു തിളങ്ങുന്ന താരമായി തീരുവാൻ ഹോക്കിംഗ് തിരിച്ചുപോയി. വേദന തിന്ന ശരീരഭാഗത്തിനൊടുങ്ങാത്ത വിങ്ങലും വിട്ടു തിളങ്ങുന്ന താരമായി തീരുവാൻ ഹോക്കിംഗ് തിരിച്ചുപോയി. വിശ്വമഹാകവി പാബ്ലോ നെരൂദയുടെ ടൂ മെനി നെയിംസ് എന്ന കവിതയുടെ സ്വതന്ത്ര പരിഭാഷയാണിത്. പേരുകൾ അനവധി. പേരുകൾ അനവധി. എത്ര ഗാഠം പുണർന്നൊട്ടി നിൽക്കുന്നു തിങ്കൾ ചൊവ്വാദിനങ്ങൾ പരസ്പരം, ആഴ്ചയോരോന്നും അപ്രകാരം മുഴുവർഷവുമായി ലയിച്ചിരിക്കുന്നു. എത്ര ഗാഠം പുണർന്നൊട്ടി നിൽക്കുന്നു തിങ്കൾ ചൊവ്വാദിനങ്ങൾ പരസ്പരം, ആഴ്ചയോരോന്നും അപ്രകാരം മുഴുവർഷവുമായി ലയിച്ചിരിക്കുന്നു. സമയമതിനെ മുറിക്കുവാൻ നോക്കവേ എത്ര ദുർബലം നിന്നുടെ കത്രിക. പകലു നെയ്യുന്ന പേരവയൊക്കെയും ഇരവു പെയ്യും ജലത്താൽ മറയുന്നു. സമയമതിനെ മുറിക്കുവാൻ നോക്കവേ എത്ര ദുർബലം നിന്നുടെ കത്രിക. പകലു നെയ്യുന്ന പേരവയൊക്കെയും ഇരവു പെയ്യും ജലത്താൽ മറയുന്നു. ആർക്കവകാശമാക്കുവാനൊക്കുമി പേരു പീറ്റർ മറിയയെ റോസയെ. ഒന്നു ചിന്തിക്കിൽ ധൂളി മണൽത്തരി നമ്മളൊക്കെ മഴത്തുള്ളി മാതിരി. ആർക്കവകാശമാക്കുവാനൊക്കുമി പേരു പീറ്റർ മറിയയെ റോസയെ. ഒന്നു ചിന്തിക്കൽ ധൂളി മണൽത്തരി നമ്മളൊക്കെ മഴത്തുള്ളി മാതിരി. ഭൂമികയെ വെനസ്വലയാക്കുമ്പോൾ ചിലികളെന്നും പരാഗുവയെന്നുമായി വേർതിരിക്കുമ്പോൾ ഒന്നും തിരിയാതെ
എൻ്റെ മാനസം ചുറ്റിത്തിരിയുന്നു. ഭൂമികയെ വെനസ്വലയാക്കുമ്പോൾ ചിലികളെന്നും പരാഗുവയെന്നുമായി വേർതിരിക്കുമ്പോൾ ഒന്നും തിരിയാതെ എൻ്റെ മാനസം ചുറ്റിത്തിരിയുന്നു. കേവലം മണ്ണുകൊണ്ടുള്ള ഭൂചർമ്മം നാമമില്ലാത്തതെന്നറിയുന്നു ഞാൻ. കേവലം മണ്ണുകൊണ്ടുള്ള ഭൂചർമ്മം നാമമില്ലാത്തതെന്നറിയുന്നു ഞാൻ. വേരുകൾ കൊത്തു ജീവിച്ച നാളുകൾ പൂവിനേക്കാൾ സുഗന്ധമറിഞ്ഞു ഞാൻ. കേവലം കല്ലിനോടുള്ള ഭാഷണം മണിമുഴക്കമായി മായാതെ നിൽക്കുന്നു. വേരുകൾ കൊത്തു ജീവിച്ച നാളുകൾ പൂവിനേക്കാൾ സുഗന്ധമറിഞ്ഞു ഞാൻ. കേവലം കല്ലിനോടുള്ള ഭാഷണം മണിമുഴക്കമായി മായാതെ നിൽക്കുന്നു. നീളമേറുന്ന വാസന്ത ചാരുത ശീതകാലവും കൈയടക്കുന്നുവോ? പാതുകം പോയ കാലം ഒരാണ്ടാകാൻ 4 നൂറ്റാണ്ടു കാത്തു നിൽക്കും പോലെ. നീളമേറുന്ന വാസന്ത ചാരുത ശീതകാലവും കൈയടക്കുന്നുവോ? പാതുകം പോയ കാലം ഒരാണ്ടാകാൻ 4 നൂറ്റാണ്ടു കാത്തു നിൽക്കും പോലെ. രാവിൽ എന്നുടെ നിദ്രയിൽ ഞാനാര്? എന്തു പേരതില്ലായ്മയും. അപ്പോഴില്ലാത്ത പേരെനിക്കെങ്ങനെ വന്നു ചേരുവാൻ എൻ്റെ മേൽ ചാരുവാൻ? രാവിലെന്നുടെ നിദ്രയിൽ ഞാനാര്? എന്തു പേരതില്ലായ്മയും. അപ്പോഴില്ലാത്ത പേരെനിക്കെങ്ങനെ വന്നു ചേരുവാൻ എൻ്റെ മേൽ ചാരുവാൻ? ആ വിധം നമ്മളാദ്യമായി ഭൂമിയിൽ വന്നു ചേരവേ നിർജീവനാമങ്ങൾ കൊണ്ടു നാവുകൾ ചുമ്മാ നിറയ്ക്കണോ? നൊമ്പരം കൊണ്ട പേരുകൾ ചാർത്തണോ? ആ വിധം നമ്മളാദ്യമായി ഭൂമിയിൽ വന്നു ചേരവേ നിർജീവനാമങ്ങൾ കൊണ്ടു നാവുകൾ ചുമ്മാ നിറയ്ക്കണോ? നൊമ്പരം കൊണ്ട പേരുകൾ ചാർത്തണോ? അർത്ഥഹീനമാം അക്ഷരം വാക്കുകൾ എൻ്റെ നിൻ്റെ നിലപാടുവയ്ക്കണോ? ഏടതിലൊക്കെ ഒപ്പുകൾ ചാർത്തണോ? എൻ്റെ സന്ദേഹമിങ്ങനെ നീളുന്നു. അർത്ഥഹീനമാം അക്ഷരം വാക്കുകൾ എൻ്റെ നിൻ്റെ നിലപാടുവയ്ക്കണോ? ഏടതിലൊക്കെ ഒപ്പുകൾ ചാർത്തണോ? എൻ്റെ സന്ദേഹമിങ്ങനെ നീളുന്നു. ഈ വിവേചനമൊക്കെയും നീങ്ങുവാൻ ഒക്കെയും നമ്മൾ ചേർത്തു താൻ വയ്ക്കുക. വേണ്ട പോൽ തന്നെ കാണാൻ പഠിക്കുക. ലോകമാകെ നിറയും വെളിച്ചങ്ങൾ സാഗരം പോലെയൊന്നായൊഴുകട്ടെ. ഹൃദയവ്യാപ്തി പരന്ന സമ്പൂർണത ഹൃദയസൗരഭം എങ്ങും പരക്കട്ടെ. ഈ വിവേചനമൊക്കെയും നീങ്ങുവാൻ ഒക്കെയും നമ്മൾ ചേർത്തു താൻ വയ്ക്കുക. വേണ്ടതെങ്കിൽ പുതുതായി വിരീച്ചും വേണ്ട പോൽ തന്നെ കാണാൻ പഠിക്കുക. ലോകമാകെ നിറയും വെളിച്ചങ്ങൾ സാഗരം പോലെയൊന്നായൊഴുകട്ടെ. ഹൃദയവ്യാപ്തി പരന്ന സമ്പൂർണത ഹൃദയസൗരഭം എങ്ങും പരക്കട്ടെ. ഹൃദയസൗരഭം എങ്ങും പരക്കട്ടെ. വിശ്വപ്രസിദ്ധ അമേരിക്കൻ കവിയായ എമിലി എലിസബത്ത് ഡിക്കിൻസൻ്റെ ഹോപ്പ് എന്ന കവിതയുടെ മൊഴിമാറ്റമാണ് പ്രതീക്ഷ ഒരു കിളി. പ്രതീക്ഷ ഒരു കിളി.
നറും തൂവൽ പുതപ്പൂ കൊണ്ടുടൽ മൂടും കിളിയായി നിലയ്ക്കാതെ വാക്കൊഴിഞ്ഞ ഗാനവും മീട്ടി. നറും തൂവൽ പുതപ്പൂ കൊണ്ടുടൽ മൂടും കിളിയായി നിലയ്ക്കാതെ വാക്കൊഴിഞ്ഞ ഗാനവും മീട്ടി. മരം പോലെ ചില്ല നിർത്തി നിലകൊള്ളും മമാത്മാവിൽ പ്രതീക്ഷ വന്നിരിക്കുന്നു, കുടിൽ കൂട്ടുന്നു. നറും തൂവൽ പുതപ്പൂ കൊണ്ടുടൽ മൂടും കിളിയായി നിലയ്ക്കാതെ വാക്കൊഴിഞ്ഞ ഗാനവും മീട്ടി. മരം പോലെ ചില്ല നിർത്തി നിലകൊള്ളും മമാത്മാവിൽ പ്രതീക്ഷ വന്നിരിക്കുന്നു, കുടിൽ കൂട്ടുന്നു. വിഘാതമായ ലോസരക്കുഴലൂതി കൊടും കാറ്റാക്കിളിനാദം വിറപ്പിക്കാൻ ശ്രമിച്ചെന്നാലും. വിഘാതമായ ലോസര കുഴലൂതി കൊടും കാറ്റാക്കിളിനാദം വിറപ്പിക്കാൻ ശ്രമിച്ചെന്നാലും. അലിഞ്ഞലിഞ്ഞതു പാടും മധുരമാഗാനത്തിൻ്റെ മഹീതമാം വിശേഷത്താൽ മനം കുളിർപ്പൂ. അലിഞ്ഞലിഞ്ഞതു പാടും മധുരമാഗാനത്തിൻ്റെ മഹീതമാം വിശേഷത്താൽ മനം കുളിർപ്പൂ. തണുപ്പിനാൽ വിറകൊണ്ട കരകളിൽ വിചിത്രമാം കടലിൻ്റെ നിലയ്ക്കാത്ത ഇരമ്പങ്ങളിൽ. തണുപ്പിനാൽ വിറകൊണ്ട കരകളിൽ വിചിത്രമാം കടലിൻ്റെ നിലയ്ക്കാത്ത ഇരമ്പങ്ങളിൽ. സ്രവിപ്പുണ്ടു സദാനേരം ഹൃദയഹാരിയാം ഗാനം കിളിനാദം പ്രതിഫലം തെല്ലുമേഘാതെ. സ്രവിപ്പുണ്ടു സദാനേരം ഹൃദയഹാരിയാം ഗാനം കിളിനാദം പ്രതിഫലം തെല്ലുമേഘാതെ. നറും തൂവൽ പുതപ്പൂ കൊണ്ടുടൽ മൂടും കിളിയായി നിലയ്ക്കാതെ വാക്കൊഴിഞ്ഞ ഗാനവും മീട്ടി. മരം പോലെ ചില്ല നിർത്തി നിലകൊള്ളും മമാത്മാവിൽ പ്രതീക്ഷ വന്നിരിക്കുന്നു, കുടിൽ കൂട്ടുന്നു. പ്രതീക്ഷ വന്നിരിക്കുന്നു, കുടിൽ കൂട്ടുന്നു. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.